Hello, guys. I'm going through a drought. You don't even have to do too much. You can turn me on with just a touch, baby. I look around, Sin City's cold and empty. No one's around to judge me. I can see clearly when you're gone. അപ്പോൾ ഗൈസ് എന്തായാലും ഒരു വെറൈറ്റി ഇൻട്രോ ആയിരിക്കുമെന്ന് കരുതുന്നു. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സുഹൃത്തുക്കളെ റോബ്ലോക്സിൽ ടോർണാഡോ 1+ സ്പീഡായിട്ടാണ്. അപ്പം എന്തായാലും നമുക്ക് കുറച്ചൊക്കെ 86 സ്പീഡൊക്കെ ഉണ്ട് ഗൈസ്. അതെ അതെങ്ങനെ കളിന്നറിയില്ല. എനിക്കിപ്പോൾ ഒരു ട്രോഫി കിട്ടി. ഓക്കെ നമ്മളെന്താ പർച്ചേസൊക്കെ അതൊന്നും ആയിരിക്കണം. നമുക്കെന്തായാലും ടോർണാഡോ അത് ടോർണാഡോന്നല്ലേ. ഓക്കെ നമുക്കെന്തായാലും തുടങ്ങാം. ഞാൻ ടോർണാഡോ ഗൈസ്. ലെറ്റ്സ് ഗോ. ഓക്കെ ഗൈസ് അത് ടോർണാഡോ എന്നോ നമ്മളിപ്പോൾ ഒരു ട്രോഫി എടുക്കണം. എന്താ നമുക്കങ്ങനെ പോയി പ്രാക്ടീസ് ചെയ്യാം ഗൈസ്. ട്രെഡ്മില്ലിലൂടെ ഓനക്ക് 25 സ്റ്റെപ്പാണ്. 25 ഇരട്ടി എനിക്കൊരു അവസരം ഗൈസ്. നമുക്ക് ആരവനമുണ്ടോ. ഓക്കെ ഗൈസ് കുറച്ചേരൂടെ ഞങ്ങൾക്ക് എന്തായാലും പോയൊക്കെ ടോർണാഡോ സ്ഥിരമായിരുന്നു. ടോർണാഡോ ടെസ്റ്റിൻ്റെ വീട്ടിൽ വേഗം പോ. What is happening? Yes, tornado. Let's go. Tornado over there. We're doing this. Like a live. Oh, and the spirit of this. Tornado over here. Peter this. Trophy tea. എത്ര അഞ്ചാമൊക്കെ ആവണം. ഓക്കെ അടുത്ത 15 on guys. Okay, നമുക്കെന്തായാലും ട്രീറ്റ്മെൻറ്റുകളൊന്നും കൂടി ഓടാം. 2 hours later. ഓക്കെ ഗൈസ് ഞാനിത് 95 സ്പീഡായിട്ടുള്ള 500 വരെക്കുന്നു. നമുക്കിനി പറക്കാം. ഓക്കെ വേഗം പോട്ടെ. ലെറ്റ്സ് ഗോ. ടോർണാഡോ ഗൈസ് ഒരു ട്രോഫി ഗൈസ്. നമ്മൾ ആളുടെ പിന്നാടെ വെച്ചുകൊടുക്കണം. പിന്നാടെ പോ ഓനോടെ ശ്രദ്ധിക്കുന്നുണ്ട് ഗൈസ്. 5 ട്രോഫി കിട്ടി ഗൈസ്. ലെറ്റ്സ് ഗോ. ഓക്കെ ഈ പാലം പിന്നെ 25 സല്യൂട്ട് ടോർണാഡോ നമ്മളെ രക്ഷിച്ചു ഗൈസ്. ലെറ്റ്സ് ഗോ. നമ്മൾ പുതിയ സ്റ്റെപ്പൊക്കെ ആയി. അതുകൊണ്ട് 27 ഓക്കെ റിട്ടയർമെൻറ്റോടാം. They say the holy water's watered down, and this town's lost its faith. Our colors will fade. അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശം 4 സ്പീഡ് ആവാനായിട്ടുണ്ട്. വേഗം ഫസ്റ്റ് ആണല്ലാതും. ആൻഡ് ലെറ്റ്സ് ഗോ. ഓക്കെ നമ്മൾ സ്പീഡ് കൂടെ നമുക്കിനി പോകാവുന്നതാണ് ഗൈസ്. ലെറ്റ്സ് ഗോ. ടോർണാഡോക്കെ എവിടെ കിടക്കുന്നത് ഗൈസ്. നമുക്കെന്തായാലും ഫസ്റ്റ് ആയിട്ട് പോവാം. Let's go. Okay, we are going, guys. Guys, 150 സ്റ്റെപ്പ് തരുന്നുണ്ട്. ബട്ട് അത്രയും കിട്ടിയില്ല. സത്തം ഒക്കെ തരാം. നമുക്കെന്തായാലും കുറച്ച് നേരം കൂടെ നോക്കി നോക്കാം. ഓക്കെ ഗൈസ് 20,000 ട്രോഫി ഉണ്ട്. നമുക്കെന്തായാലും ഇത് വാങ്ങാം. ഓക്കെ 15 വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ലെറ്റ്സ് ഗോ. നമുക്കൊന്ന് ഓടി നോക്കാം. 9,000 സ്റ്റെപ്പ് കിട്ടുന്നുണ്ട് ഗൈസ്. 1 million സ്പീഡ് ആവാനായി. ലെറ്റ്സ് ഗോ. ഓൾസോ കാണില്ല വലിയ സ്പീഡായിട്ട് നിൽക്കണ്ട. ഓക്കെ നമുക്ക് ഏറ്റുണ്ട് ഗൈസ്. ലെറ്റ്സ് ഗോ. ഓക്കെ ഗൈസ് ലെറ്റ്സ് ഗോ. 1 million കയ്യിലിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇപ്പോൾ 1 million 1,00,000 രൂപയായി ഗൈസ്. ആൻഡ് 10 ലക്ഷത്തി അല്ല 11 ലക്ഷം 13 ലക്ഷം രൂപയായി ഗൈസ്. അല്ല 13 ലക്ഷം സ്പീഡായി ഗൈസ്. നമുക്കൊന്ന് പോയി നോക്കാം.
ടോപ്പിലൊക്കെ പൗർന്നിട്ട് വരുള്ളൂ. എന്നെത്താനാണ് അതൊക്കെ. ഇതിനകത്ത് 150 ഇവിടെ മറ്റേ ഫ്രിഡ്ജോട്ടൊക്കെ ഉണ്ട്. 700 കിട്ടി. ഇനി അടുത്ത ശരി ഇത് ശരി 5 കിട്ടിയതാ. ഫൈക്ക് ട്രോഫി കിട്ടിയ പിന്നൊക്കെ 1,00,000 ഇത്രയൊക്കെ എന്താണ് ഇതൊന്നും വാങ്ങാനായിട്ടില്ല ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടെ വെച്ച് വേണ്ടിപ്പോയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു സ്ഥലത്തൊരു എല്ലാവർക്കും ബൈ. I'm going through a drought.